നമ്മൾ ഇന്ന് പോലെ കേരള വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ കമന്റ് ചെയ്തത് ഗവി എന്നുള്ളൊരു ഓപ്ഷനാണ്. അപ്പം പിന്നെ കമന്റ് ചെയ്തേക്കുന്നത് നമ്മുടെ സമീലിക്കയാണ്. സമീലിക്കയുടെ വീട്ടിലേക്ക് വന്നെന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാളും കൂടുതൽ ലൈക്ക് കിട്ടിയത് ഗവി ആയതുകൊണ്ടും നമ്മൾ ഗവിയിലേക്ക് പോകാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഞാനും ഉണ്ട്, ഫ്രണ്ടും ഉണ്ട്, ബാദുഷായും ഉണ്ട്. ബാദുഷ ക്യാമറയുടെ ബാക്കിലോട്ടോ പിന്നെ പരിചയപ്പെടുത്താവേ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ മെമ്മറി കാർഡും കാര്യങ്ങളൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ അതിനുള്ള മെമ്മറി കാർഡും കാര്യങ്ങളെല്ലാം മേടിച്ചിട്ട് വേണം നമുക്ക് അങ്ങോട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല മഴയുണ്ട്, അതുകൊണ്ടാണ് ബൈക്കിൽ പോകാമെന്നായിരുന്നു ഞങ്ങളുടെ ഒരു പ്ലാൻ ആക്ച്വലി. പിന്നെ ബൈക്ക് മാറ്റിയെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയാണ്. പിന്നെ എനിക്ക് നല്ല ജലദോഷവും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ക്യാമറ ഇത്ര എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ലാപ്പൊക്കെ ആയിട്ട് നമ്മൾ പോകുന്നതാണ്. മഴ നനഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങളുടെ നഷ്ടം വരും. നഷ്ടം തന്നെ മാത്രമല്ല, അത് പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടുകാരെ മേടിച്ചില്ല, എൻ്റെ കയ്യിൽ പൈസയില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഫോൺ വഴിക്ക് മെമ്മറി കാർഡും മേടിക്കണം. അതുപോലെ തന്നെ ഐഫോണിൻ്റെ ഓഡിയോയ്ക്ക് ക്ലാരിറ്റി അത്രയില്ല. അപ്പോൾ ഫോൺ വഴിക്ക് ബാദുഷയുടെ വീട്ടിൽ കൂടി അഡാപ്റ്റർ ഒന്ന് എടുക്കണം. അങ്ങനെ 2 പരിപാടികളും ചെയ്ത് അങ്ങോട്ട് യാത്ര ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എവിടെ എത്തുമെന്നൊന്നും അറിയാൻ പാടില്ല. പിന്നെ നമ്മുടെ യാത്രയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥലത്തും റൂം എടുത്ത് കിടക്കുന്നില്ല കേട്ടോ. നമ്മൾ കാറിലാണ് നമ്മുടെ സ്ലീപ്പിങ്ങും. അതുപോലെ തന്നെ ഒരു ടെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നീണ്ട അവിടെ നിന്ന് കിടക്കണം എന്നുള്ളപ്പോൾ നമ്മൾ ടെൻറ്റും വിരിച്ചിട്ട് പറ്റുന്ന സ്ഥലത്ത് നമ്മൾ കിടക്കും. അങ്ങനെയാണ് നമ്മുടെ യാത്രയുടെ ഒരു പ്ലാൻ. മാക്സിമം ചിലവ് ചുരുക്കിയിട്ടുള്ളൊരു യാത്രയാണ് ഉദ്ദേശിച്ചേക്കുന്നത്. പിന്നെ ഭക്ഷണം അത്യാവശ്യം നോമ്പ് തുറക്കണോടത്തായി കയറി നോമ്പ് തുറന്നൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് പ്ലാൻ. എന്തായാലും നമുക്ക് മെമ്മറി കാർഡ് മേടിക്കണം. അതാണ് നമ്മുടെ ആദ്യത്തെ പ്രോഗ്രാം. ഫുഡ് കഴിക്കാനായിട്ട് ഹോട്ടലിലേക്ക് കയറുവാണ്. അപ്പോൾ ഞങ്ങൾ ഈരാറ്റുപേട്ട മുട്ടം റോഡിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു വെള്ളച്ചാട്ടം കണ്ടതിൻ്റെ പേരും കാര്യങ്ങളും എന്താണെന്ന് അറിയാൻ പാടില്ല. ഞങ്ങൾ മാപ്പിലും കയറി നോക്കി നിങ്ങളൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അതിന് ലൊക്കേഷൻ്റെ പേരും കാര്യങ്ങളൊന്നും കണ്ടില്ലാത്തതുകൊണ്ട് പറയാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ കുറച്ച് കാഴ്ചകളിലേക്ക് പോവാം. നമ്മൾ തൊടുപുഴയിൽ നിന്ന് ഒരു വണ്ടിക്കൊന്ന് കാറ്റടിക്കാനായിട്ട് വന്നായിരുന്നു. വന്ന വഴിക്കൊന്നും ഒരു സ്ഥലവും കണ്ടില്ല. കുറേ ഓട്ടോക്കാരൊക്കെ വഴി തെറ്റിച്ച് പല സ്ഥലത്തും വിട്ടു. അങ്ങനെ അവസാനം നമ്മൾ ഈരാറ്റുപേട്ടയിൽ വന്നപ്പോൾ ഒരു സ്ഥലം കണ്ടുപിടിച്ച് കാറ്റടിക്കാൻ വേണ്ടി നിർത്തേക്കുവാണ്. വണ്ടിക്കൊട്ടും കാറ്റില്ലായിരുന്നു. അപ്പം നമ്മൾ വന്നവഴിക്ക് കുറേ സ്ഥലത്ത് താമസിച്ചു കേട്ടോ. കാരണം വ്ളോഗ് എങ്ങനെയാണ് വേണ്ടതെന്നൊരു ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് ഓരോ സ്പോട്ടിൽ ഇറങ്ങിയിട്ട് വരുന്ന വഴിക്കുള്ള പ്രധാന സ്പോട്ടുകളിലേക്ക് ഇറങ്ങി അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നുള്ളൊരു ഉദ്ദേശമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മഴ കാരണം ഈ പറഞ്ഞ ഒരു കാര്യത്തിനുള്ള അവസരവും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. മൊത്തം മഴയാണ്, പുറത്തേക്ക് ഇറങ്ങാനൊന്നും നിർത്തിയില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ മഴ പെയ്യുന്നൊരു അവസ്ഥയാണ്. ഇറങ്ങിക്കഴിഞ്ഞാലല്ല, അല്ലെങ്കിൽ മഴ പെയ്യും. അങ്ങനെ ഒരു അവസ്ഥയായതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ പെട്രോൾ ആണെങ്കിൽ തീർന്നോണം വഴി അറിയാനില്ല. ഇപ്പം നമ്മൾ 100 കിലോമീറ്റർ പോലും ആയിട്ടില്ല, എന്നിട്ട് പോലും പെട്രോൾ ഞാൻ ചറവറാൻ തീർന്നുകൊണ്ടിരിക്കുക. ഇന്ന് അവിടെ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പെട്രോൾ ഭയങ്കര ചിലവുണ്ടോ, ഒരു ഉദ്ദേശിച്ച ലെവലിൽ പോലും നിൽക്കുന്നില്ല. നേരത്തേക്ക് 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ എന്തോരം പോയിക്കൊണ്ടിരുന്ന ഇപ്പം അനങ്ങണ പോലും ഇല്ല. അടുത്ത സ്റ്റോപ്പ് എത്തുമ്പോഴേക്കും പെട്രോൾ തീരുവാണ്. അതൊരു വലിയ ഇഷ്യൂ ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പം ഞങ്ങൾ ടെൻറ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ടെൻറ്റ് കിടക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ ഞങ്ങൾ ടെൻറ്റിലായിരിക്കും കിടക്കുന്നത്. അതിനും പറ്റിയ ഒരു ലൊക്കേഷൻ ഇല്ലെങ്കിൽ വണ്ടിയിൽ തന്നെ കിടക്കാമെന്നുള്ളൊരു പ്ലാനിലാണ് വന്നിരിക്കുന്നത്. കാരണം ബഡ്ജറ്റുള്ളൊരു കുറവാന്ന് ഞാൻ നിങ്ങളുടെ പറഞ്ഞു. ഒരു ദിവസം മാക്സിമം ബഡ്ജറ്റ് ഒരു ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു 250 രൂപ, 2 പേരുടെ ഭക്ഷണത്തിനാണ് കൂട്ടി ഒരു 250 രൂപയും. അതുപോലെ തന്നെ ട്രാവലുള്ള എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഒരു 500 രൂപയുടെ പെട്രോളും ആണ് ഞങ്ങൾ ഉദ്ദേശിച്ചേക്കുന്നത്. അതുകൊണ്ട് താമസം ഒന്നും നടക്കാൻ വേണ്ടി സാധ്യതയില്ല. പിന്നെ ലാപ്പ് അതുപോലെ തന്നെ മൊബൈൽ സാധനങ്ങൾ കുത്തിയിടാനുള്ള ഒരു ഓപ്ഷനാണ് ഇല്ലാത്തത്. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലത്ത് ആരുടെയെങ്കിലും വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങുന്ന സ്ഥലം തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. അടുത്തുള്ള വീടുകളൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒന്ന് ചാർജ് ചെയ്യുമോ അതിനുള്ളൊരു അവസരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു എന്നൊരു ഇതുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയുക. ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗ്ഗങ്ങളിലോ ഹോട്ടലിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കണം എന്നൊക്കെ ഓർത്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ വൈഷ്ണവിൻ്റെ കമൻറ്റ് അനുസരിച്ച് ഗവിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് പകുതി വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മൾ എവിടെയാണെന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ.
കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് നമ്മളിങ്ങോട്ട് പോകുന്നു. മുണ്ടക്കയം അടുത്തൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും രാത്രിയായി തുടങ്ങി. മാത്രമല്ല ടയേർഡായി. ഒരുപാട് വീഡിയോ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന വഴിക്ക് ചെയ്യാനെല്ലാം ഉള്ളതുകൊണ്ട് പിന്നെ വ്ളോഗ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അങ്ങനെയാണ് ഇറങ്ങിയേക്കുന്നത്. ഇപ്പോൾ ഒരു 3-4 ദിവസം അല്ലെങ്കിൽ 4-5 ദിവസം കഴിയുമ്പോഴാണ് ഒരു ഓർഡർ ആവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ വന്ന വഴിക്ക് ഇവിടെ സന്ധ്യ ആയതുകൊണ്ട് നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. എന്നിട്ട് ഇവിടെ കുറച്ച് നേരം വിശ്രമിക്കാമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ഇന്ന് ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് നാളെ എണീറ്റ് പോകാമെന്നുള്ളൊരു രീതിയിലാണ് ഇവിടെ നിർത്തിയത്. അപ്പോൾ എന്തായാലും ടെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ടെൻറ്റിൽ നിന്ന് കിടക്കുന്നില്ല, കാറിൽ തന്നെ കിടക്കാമെന്നുള്ളൊരു പ്ലാനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും കാറ് പതൊക്കെ ചില്ലൊക്കെ താത്തിയിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ ഇവിടെ ഏതെങ്കിലും തോടോ പുഴ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുളിച്ച് ഫ്രഷായി ഇവിടുന്ന് പോകാമെന്നുള്ളൊരു പ്ലാനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാവരുടെയും റെസ്പോൺസും കാര്യങ്ങളെല്ലാം പറയുക. അതുപോലെ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്കാണ് ഞങ്ങൾക്ക് വരുന്ന പ്രോത്സാഹനം. അതുണ്ടെങ്കിലാണ് കൂടുതൽ വീഡിയോ ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ പ്ലേസുകൾ കമൻറ്റ് ചെയ്യുക. അതിപ്പോൾ നമ്മൾ ഈ സ്ഥലത്ത് ചെന്നതിന് ശേഷം, ഗവിയിൽ ചെന്നതിന് ശേഷമായിരിക്കും നമ്മൾ അടുത്ത പ്ലേസ് പറയുന്നത്. അപ്പോൾ കമൻറ്റ് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോനെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയാൻ വേണ്ടി ശ്രമിക്കുക. അതിനുവേണ്ടി കട്ട വെയിറ്റിങ്ങിലാണെന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ ബൈ.